हाई स्टूडेंट्स एल्लार्क्कुम सुखमेन्न विश्वसिक्कुन्नु नम्मल कंप्यूटर अप्लिकेशन कोमेर्सिले आद्यत्ते चाप्टर आण डिस्कस चेय्युन्नत नमुक्करियाम सी प्लस प्लस प्रोग्रामिंग कഴിഞ്ഞ वर्षम नम्मल पढ़िच्चता कഴിഞ്ഞ वर्षत्ते बुक्किले 4 5 6 चाप्टरिन्टे ഒരു റിവ്യൂ ആണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ചാപ്റ്ററിന്റെ പേര് റിവ്യൂ ഓഫ് സി പ്ലസ് പ്ലസ് പ്രോഗ്രാമിംഗ് നിങ്ങൾക്ക് സി പ്ലസ് പ്ലസിനെ കുറിച്ച് കേൾക്കുമ്പോൾ ഒരുപാട് വേർഡ്സ് നിങ്ങളുടെ മൈൻഡിൽ വരുന്നുണ്ടാവും ക്യാരക്ടർ സ്ട്രിംഗ് ലിറ്ററൽ ഫോർ ലൂപ്പ് വൈൽ ലൂപ്പ് അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടാവും ആക്ച്വലി ഈ ചാപ്റ്റർ അതിനു വേണ്ടി മാത്രമുള്ളത് നിങ്ങൾ കഴിഞ്ഞ വർഷം പഠിച്ച എല്ലാ കാര്യത്തിന്റെയും ഒരു ഓവർവ്യൂ എങ്കിൽ എല്ലാവരും റെഡി അല്ലേ നമുക്ക് തുടങ്ങാം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബേസിക്കലി രണ്ട് പോയിന്റാണ് ഒന്ന് വാട്ട് ആർ ദി ക്യാരക്ടർ സെറ്റ് ദെൻ വാട്ട് ഈസ് ടോക്കൻസ് നമ്മൾ ഏതൊരു ഭാഷ പഠിക്കുകയാണെങ്കിലും അതിനെ ആദ്യം നമ്മൾ പഠിക്കുന്നത് അതിന്റെ ആൽഫബറ്റ്സ് വേർഡ്സ് അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആൽഫബറ്റ്സ് ആണ് അതിന്റെ ക്യാരക്ടർ സെറ്റ് ആ ക്യാരക്ടർ സെറ്റിനെ നമുക്ക് ലെറ്റേഴ്സ് ഡിജിറ്റ് സ്പെഷ്യൽ ക്യാരക്ടർ വൈറ്റ് സ്പേസ് ഇങ്ങനെ നാലായിട്ട് ക്ലാസിഫൈ ചെയ്യാം ലെറ്റർ എന്താ ലെറ്റർ മീൻസ് സ്മോൾ ലെറ്റർ എ ടു സെഡ് ആൻഡ് ക്യാപിറ്റൽ ലെറ്റർ എ ടു സെഡ് ദെൻ ഡിജിറ്റ് 0 ടു 9 ദെൻ സ്പെഷ്യൽ ക്യാരക്ടർ ലൈക്ക് ഹാഷ് കോമ സെമി കോളൻ എക്സെട്ര എക്സെട്ര വി ഹാവ് ലോട്ട് ഓഫ് special symbols in C++ then white spaces like we are seeing space in the keyboard nammal space bar kaanarunde keyboard le aa space ne namak endiyam character oru character aayittu use cheyam adhe pole tab ne namak use cheyam agane space and tab we can use as character set and also we can use white spaces space bar namak use cheyam tab ne use cheyam അതേപോലെ നമ്മൾ ഓരോ ആൽഫബറ്റ്സും ഓരോ ക്യാരക്ടർ സെറ്റും നമ്മൾ സി പ്ലസ് പ്ലസിൽ റെപ്രസെൻ്റ് ചെയ്യുന്നത് അതിന് കറസ്പോണ്ടിങ് ആസ്കി ആയിട്ടാണ് ആസ്കി വാല്യൂ നമ്മൾ പഠിച്ചിട്ടുണ്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡ് കോഡ് ഫോർ ഇൻഫർമേഷൻ ഇൻ്റർചേഞ്ച് ആസ്കി വാല്യൂ ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് അപ്പോൾ സീറോൻ്റെയും 255ൻ്റെയും അണ്ടറിൽ വരുന്ന എല്ലാ ആസ്കി വാല്യൂസും നമുക്ക് എന്ത് ചെയ്യാം ആൽഫബറ്റ്സ് അല്ലെങ്കിൽ ക്യാരക്ടർ സെറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം അപ്പോൾ നമ്മൾ പഠിച്ചത് ക്യാരക്ടർ സെറ്റ് letters digit special character white space this is all about character set okay adutha nammal padikkan povunnathu tokens aanu tokens ne mainly anju aayittu classify cheyyam keyword identifies literal punctuator and operator keywords ne nammal parayunnathu it's a basic building block of a c++ program നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ വീടിന് വേണ്ട നമ്മൾ ബ്രിക്സ് യൂസ് ചെയ്യും സിമെൻറ്റ് യൂസ് ചെയ്യും സാൻഡ് യൂസ് ചെയ്യും ഇതൊക്കെ വീടുണ്ടാക്കുമ്പോഴുള്ള ബിൽഡിംഗ് ബ്ലോക്സാണ് അതേപോലെ ഒരു പ്രോഗ്രാമിങ്ങിൽ നമുക്കുണ്ടാവുന്ന ബേസിക് ബിൽഡിംഗ് ബ്ലോക്സാണ് ഈ അഞ്ച് സാധനങ്ങൾ കീവേഡ്സ് ഐഡൻറ്റിഫയേഴ്സ് ലിറ്ററൽസ് പങ്ച്വേറ്റേഴ്സ് ആൻഡ് ഓപ്പറേറ്റേഴ്സ് നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം കീവേഡ് കീവേഡ് ഈസ് എ റിസർവ്ഡ് വേർഡ്സ് എന്നാ പറയാം റിസർവ്ഡ് വേർഡ് C++ കമ്പൈലറില് നമ്മൾ പ്രോഗ്രാമിംഗിന്റെ പാർട്ട് ആക്കി എഴുതി കഴിഞ്ഞാൽ ആ വേർഡിന്റെ മീനിങ് എന്താണെന്ന് ഓൾറെഡി കമ്പ്യൂട്ടർ കമ്പൈലർ മനസ്സിലാക്കിക്കോളും ഉദാഹരണത്തിന് ഇൻറ്റ് ഫോർ സ്വിച്ച് എന്നൊക്കെ പറയും ഒരു നമ്പറിനെ ഇൻറ്റിജർ ആക്കി ഡിക്ലർ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന കീവേഡാണ് ഇൻറ്റ് അതേപോലെ ഫോർ എന്നുള്ളത് ഒരു ലൂപ്പിംഗിൽ നമ്മൾ പഠിച്ചതാണ് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ പറയാൻ പോകുന്നതാണ് ലൂപ്സ് ആ ലൂപ്പിൻ്റെ ഒരു സാധനമാണ് ഒരു ടൈപ്പ് ഓഫ് ലൂപ്പാണ് നെക്സ്റ്റ് ഐഡൻറ്റിഫയേഴ്സ് ഐഡൻറ്റിഫയേഴ്സ് മീൻസ് ഇറ്റ്സ് എ യൂസർ ഡിഫൈൻഡ് വേർഡ്സ് എന്നാ പറയാം യൂസർ ഡിഫൈൻഡ് വേർഡ്സ് നമ്മൾ യൂസർ അല്ലെങ്കിൽ പ്രോഗ്രാമർ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം ചെയ്യുമ്പം ഓരോ പാർട്ടിന് നമ്മൾ കൊടുക്കുന്ന പേരാണ് ഐഡൻറ്റിഫയേഴ്സ് എന്ന് പറയുന്നത് അതിന് മൂന്ന് തരത്തിലുണ്ട് ഒരു വേരിയബിൾ അല്ലെങ്കിൽ ഒരു മെമ്മറി ലൊക്കേഷന് ഒരു പേര് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ വേരിയബിൾ എന്ന് പറയും ഒരു സെറ്റ് ഓഫ് പ്രോഗ്രാമിനാണ് നമ്മൾ സെറ്റ് ഓഫ് കോഡിനാണ് നമ്മൾ പേര് കൊടുക്കുന്നത് നെയിം ചെയ്യുന്നതെങ്കിൽ അതിനെ ഫങ്ഷൻ എന്ന് പറയും അല്ലെങ്കിൽ പ്രോഗ്രാമിങ്ങിൻ്റെ ഒരു ഏരിയ
ഒരു സ്റ്റേറ്റ്മെന്റ്സിനാണ് നമ്മൾ പേര് കൊടുക്കുന്നതിനെ അതിനെ ലേബൽസ് എന്ന് പറയും അപ്പോൾ മൂന്ന് തരത്തിലുണ്ട് ഐഡന്റിഫൈസ് ഏതൊക്കെയാണ് ഫസ്റ്റ് വേരിയബിൾ ദെൻ ലേബൽസ് ആൻഡ് ഫംഗ്ഷൻ മെമ്മറി ലൊക്കേഷന് കൊടുക്കുന്നതിന് വേരിയബിൾ എന്നും ഒരു സ്റ്റേറ്റ്മെന്റ്സിനാണ് കൊടുക്കുന്നതെങ്കിൽ അതിനെ ലേബൽ എന്നും സെറ്റ് ഓഫ് സ്റ്റേറ്റ്മെന്റിനാണ് കൊടുക്കുന്നതെങ്കിൽ ഫംഗ്ഷൻ എന്ന് പറയും ഉദാഹരണത്തിന് ഇൻറ്റ് സം ഇൻറ്റ് സം ഇൻറ്റ് സം എന്ന വേർഡിൽ ഇൻറ്റ് എന്നത് ഒരു കീവേഡാണ് നമുക്കറിയാം സം എന്നുള്ളത് നമ്മൾ കൊടുക്കുന്ന ഒരു വേരിയബിളാണ് അതിനെ പറയുന്ന പേരാണ് ഐഡന്റിഫയേഴ്സ് ഐഡന്റിഫയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഒരു ഐഡന്റിഫയർ നൽകുമ്പോൾ ഒരു പേര് യൂസർ കൊടുക്കുമ്പോൾ നമ്മൾ അഞ്ച് റൂൾസ് ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരു വേരിയബിളിന് നമ്മൾ പേര് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ മെമ്മറി ലൊക്കേഷൻ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റിന് പേര് കൊടുക്കുമ്പോൾ ഒരു പ്രോഗ്രാമർ ശ്രദ്ധിക്കേണ്ട അഞ്ച് റൂൾസ് ഉണ്ട് നെയ്മിംഗ് റൂൾസ് ഫോർ ഐഡൻറ്റിഫൈസ് ഫസ്റ്റ് വൺ ഇറ്റ് മേ കണ്ടെയിൻ ലെറ്റേഴ്സ് ഡിജിറ്റ്സ് ആൻഡ് അണ്ടർസ്കോർ ഒരു നെയിമിൽ ഒരു വേരിയബിൾ നെയിമിൽ എന്തൊക്കെയാവാം ലെറ്റേഴ്സ് പറ്റും എ ടു സെറ്റ് ലെറ്റേഴ്സ് പറ്റും ഡിജിറ്റ് 0 to 9 ഡിജിറ്റ് പറ്റും മൂന്നാമത്തത് അണ്ടർ സ്കോറും പറ്റും രണ്ടാമത്തെ റൂള് ഫസ്റ്റ് ക്യാരക്ടർ മസ്റ്റ് ബി എ ലെറ്റർ ഓർ അണ്ടർ സ്കോർ ഫസ്റ്റ് ക്യാരക്ടർ എന്തായിരിക്കണം ഒന്നുകിൽ ലെറ്റർ ആയിരിക്കണം അല്ലെങ്കിൽ അണ്ടർ സ്കോർ ആയിരിക്കണം ഉദാഹരണത്തിന് സം സം എന്നതിൽ എസ് എന്താണ് ഫസ്റ്റ് ലെറ്റർ എന്താണ് എസ് അതൊരു ലെറ്ററാണ് അപ്പോൾ അതൊരു ഒരു വാലിഡ് ഐഡൻറ്റിഫയറാണ് അല്ലെങ്കിൽ അണ്ടർ സ്കോർ സം എന്നും പറയാം അപ്പോൾ അണ്ടർ സ്കോറും നമുക്ക് എന്ത് ചെയ്യാം ഫസ്റ്റ് ആൽഫബറ്റ് ഫസ്റ്റ് ക്യാരക്ടറായിട്ട് ഒരു വേരിയബിളിന് കൊടുക്കാം മൂന്നാമത്തത് വൈറ്റ് സ്പേസ് ആൻഡ് സ്പെഷ്യൽ ക്യാരക്ടർ ആർ നോട്ട് അലൗഡ് ഒരു വേരിയബിളിൻ്റെ ഇൻ ബിറ്റ്വീൻ എന്ത് പാടില്ല സ്പേസ് കൊടുക്കാൻ പാടില്ല നോട്ട് അലൗഡ് കീവേഡ് കനോട്ട് ബി യൂസ്ഡ് നാലാമത്തെ റൂളാണ് എന്താ കീവേഡ് കനോട്ട് ബി യൂസ് മീൻസ് നമുക്ക് 32 റിസർവ്ഡ് വേർഡ്സ് ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ ആ വേർഡ്സിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല ഐഡൻറ്റിഫയറായിട്ട് കൊടുക്കാൻ പാടില്ല ലാസ്റ്റ് വൺ കേസ് സെൻസിറ്റീവ് സി പ്ലസ് പ്ലസ് കമ്പൈലർ കേസ് സെൻസിറ്റീവാണ് ഇറ്റ് മീൻസ് സ്മോൾ ലെറ്റർ ആൻഡ് ക്യാപിറ്റൽ ലെറ്റർ ട്രീറ്റ് ആസ് ഡിഫറെൻറ്റ് നമ്മൾ സ്മോൾ ലെറ്ററായിട്ട് കൊടുക്കുന്ന ഒരു വേരിയബിൾ നെയിമും ക്യാപിറ്റൽ ലെറ്ററായിട്ട് കൊടുക്കുന്ന ഒരു വേരിയബിൾ നെയിമും ഡിഫറെൻ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുക ഉദാഹരണത്തിന് സ്മോൾ ലെറ്റർ എ വി ജി ഒരു വേരിയബിൾ നെയിം ആണെന്ന് കൺസിഡർ ചെയ്യൂ ക്യാപിറ്റൽ ലെറ്റർ എ വി ജി അത് മറ്റൊരു വേരിയബിളായിട്ടാണ് കമ്പൈലർ എടുക്കുക അപ്പോൾ രണ്ടും സെയിം അല്ല എന്നർത്ഥം നിങ്ങൾക്ക് താഴെയുള്ള വാലിഡ് ഐഡൻറ്റിഫയേഴ്സിനെയും ഇൻവാലിഡ് ഐഡൻറ്റിഫയേഴ്സിനെയും ഒന്ന് നോക്കാവുന്നതാണ് നെക്സ്റ്റ് ലിറ്ററൽസ് ലിറ്ററൽസ് മീൻസ് കോൺസ്റ്റൻ്റ് എന്നാണ് പറയുക പ്രോഗ്രാം എക്സിക്യൂഷനിൽ അല്ലെങ്കിൽ പ്രോഗ്രാം റണ്ണിങ്ങിൽ ഒരിക്കലും അതിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ പറയുക ലിറ്ററൽസ് എന്നാണ് പറയുക ബേസിക്കലി നാല് ടൈപ്പ് ഓഫ് ലിറ്ററൽ ഉണ്ട് നാല് ടൈപ്പ് വൺ ഇൻറ്റിജർ ലിറ്ററൽ ഫ്ലോട്ടിംഗ് പോയിൻ്റ് ലിറ്ററൽ ക്യാരക്ടർ ലിറ്ററൽ ആൻഡ് സ്ട്രിംഗ് ലിറ്ററൽ നമ്മൾ ആദ്യത്തെ ലിറ്ററൽ നോക്കാം ഇൻറ്റിജർ ലിറ്ററൽ ഡിജിറ്റ്സ് കൊണ്ട് ഫോം ചെയ്യുന്നതാണ് ഇൻറ്റിജർ ലിറ്ററൽ അതിന് അറ്റ്ലീസ്റ്റ് വൺ ഡിജിറ്റെങ്കിലും വേണം അതേപോലെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അതിന് ഡെസിമൽ പോയിൻ്റ് പാടില്ല പോസിറ്റീവ് നമ്പറാവാം നെഗറ്റീവ് നമ്പറാവാം നോ പ്രോബ്ലം അങ്ങനത്തെ ലിറ്ററലിന് പറയുന്ന പേരാണ് ഇൻറ്റിജർ ലിറ്ററൽ ഉദാഹരണത്തിന് 15 - 20 + 40 ഇതൊക്കെ ഇൻറ്റിജർ ലിറ്ററലിന് എക്സാമ്പിളുകളാണ് സെക്കൻഡ് ഫ്ലോട്ടിംഗ് പോയിൻ്റ് ലിറ്ററൽ നമുക്ക് നമ്പേഴ്സ് ഡെസിമൽ വാല്യൂ ഉള്ള നമ്പറുകൾ ഉണ്ടാവും പ്രോഗ്രാമിൽ അങ്ങനത്തെ നമ്പറിനെ റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ലിറ്ററലാണ് ഫ്ലോട്ടിംഗ് പോയിൻ്റ് ലിറ്ററൽ രണ്ട് തരത്തിലുണ്ട് ഡെസിമൽ പോയിൻ്റ് ഉള്ളതുമുണ്ട് അതേപോലെ തന്നെ എക്സ്പൊണൻഷ്യൽ ഫോമുണ്ട് രണ്ട് തരത്തിലാണ് റെപ്രസെൻ്റ് ചെയ്യുക ഡെസിമൽ പോയിൻ്റുള്ള ലിറ്ററൽ അതിൽ ഒരു ഡെസിമൽ ഒരു ഡോട്ട് എന്ന് റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ടാവും അതേപോലെ തന്നെ ഡെസിമലിന് ശേഷം ഒരു ഡിജിറ്റ് എങ്കിലും കാണും അതാണ് ഫ്ലോട്ടിംഗ് ലിറ്ററലിൻ്റെ പ്രത്യേകത
അല്ലെങ്കിൽ ഇ എന്ന നമ്പർ ഇ എന്ന ലെറ്റർ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്തിട്ട് എക്സ്പൊണൻഷ്യൽ ഫോമിലും നമ്മൾ എഴുതാറുണ്ട്. എങ്ങനെയാണ്? ആ ഫോമിൽ രണ്ട് പാർട്ടാണ് ഉണ്ടാവുക. മാൻഡിസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇൻറ്റിജർ പാർട്ടും എക്സ്പൊണൻറ്റ് അതിൻ്റെ പവർ ടു ദി എന്ന പാർട്ടും ഉണ്ടാവും. ഉദാഹരണത്തിന് 10^5 എന്ന നമ്പർ നമ്മൾ മാൻഡിസ ആൻഡ് എക്സ്പൊണൻഷ്യൽ ഫോമിൽ എഴുതുക. 10e5 എന്നാണ് എഴുതുക. അതാണ് അങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ഫ്ലോട്ടിംഗ് പോയിൻ്റ് ലിറ്ററൽ. മൂന്നാമത്തെ ലിറ്ററൽ ക്യാരക്ടർ ലിറ്ററൽ. ഒരു ആൽഫബെറ്റ്സിനെ അല്ലെങ്കിൽ ഒരു ഡിജിറ്റിനെ എന്തെങ്കിലും ഒരു സിംഗിൾ ക്യാരക്ടറിനെ ഒരു സിംഗിൾ കോഡ്സിൽ ഡിനോട്ട് ചെയ്യുന്നതിന് നമ്മൾ ക്യാരക്ടർ ലിറ്ററൽ എന്ന് പറയും. ഉദാഹരണത്തിന് സിംഗിൾ കോഡ്സിൽ എസ് എന്ന് റെപ്രസെൻ്റ് ചെയ്യാം, സിംഗിൾ കോഡ്സിൽ 8 എന്ന് റെപ്രസെൻ്റ് ചെയ്യാം. ഇതൊക്കെ ക്യാരക്ടർ ലിറ്ററലിന് ഉദാഹരണമാണ്. അതേപോലെ C++ ചില നോൺ ഗ്രാഫിക്കൽ സിംബൽസ് ഉണ്ട്. കീബോർഡിലൂടെ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ലെറ്റേഴ്സ്, അതിനെ നമ്മൾ സ്പെഷ്യൽ സിംബൽസ് യൂസ് ചെയ്തിട്ട് റെപ്രസെൻ്റ് ചെയ്യും. അതിന് പറയാം എസ്കേപ്പ് സീക്വൻസസ് എന്ന് പറയാം. സ്ലാഷ് ദെൻ ലെറ്റർ. ഉദാഹരണത്തിന് /n എന്ന് വെച്ചാൽ ഒരു പുതിയ ലൈനിലോട്ട് നമ്മുടെ കർസർ പോകണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാരക്ടറാണ് ന്യൂ ലൈൻ ക്യാരക്ടർ. /n എന്നാണത് റെപ്രസെൻ്റ് ചെയ്യുക. ഇതിനെയും നമ്മൾ പറയുന്നത് ക്യാരക്ടർ ലിറ്ററൽ അഥവാ ക്യാരക്ടർ കോൺസ്റ്റൻ്റ് എന്ന് തന്നെയാണ്. ലാസ്റ്റ് ലിറ്ററൽ സ്ട്രിംഗ് ലിറ്ററൽ. ഡബിൾ കോഡ്സിൽ ഒരു സിംഗിൾ ആൽഫബറ്റോ അല്ലെങ്കിൽ കൂടുതലോ അല്ലെങ്കിൽ നമ്പർ സിംഗിൾ നമ്പറോ അതിൽ കൂടുതലോ സ്പെഷ്യൽ സിംബൽസ് എന്തെങ്കിലും ആവട്ടെ ഡബിൾ കോഡ്സിൽ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾ പറയുക സ്ട്രിംഗ് ലിറ്ററൽ എന്നാ പറയുക. അതിന് എ പെയർ ഓഫ് ഡബിൾ കോഡ്സ് ഉണ്ടാവും. ആ പെയറിൻ്റെ ഉള്ളിലാണ് നമ്മൾ സ്ട്രിങ്ങിനെ എഴുതുക. ഉദാഹരണത്തിന് കമ്പ്യൂട്ടർ എന്നെഴുതി രണ്ട് ഡബിൾ കോഡ്സ് ഇട്ട് കഴിഞ്ഞാൽ അതൊരു വാലിഡ് സ്ട്രിംഗ് കോൺസ്റ്റൻ്റ് ആണ്. സ്ട്രിംഗ് കോൺസ്റ്റൻ്റിൻ്റെ പ്രത്യേകത അതിൻ്റെ ലാസ്റ്റ് ലെറ്റർ സേവ് ചെയ്യുന്നത് /0 എന്ന് ആയിരിക്കും. അതിൻ്റെ കമ്പ്യൂട്ടർ എന്ന സ്ട്രിംഗ് ആണെങ്കിൽ R എന്ന ലാസ്റ്റ് ആൽഫബറ്റ് കഴിഞ്ഞാൽ ക്യാരക്ടർ കഴിഞ്ഞാൽ അതിനുശേഷം ഒരു /0 സ്ട്രിങ്ങിൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ചെയ്യും. അത് C++ കമ്പൈലർ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന കാര്യമാണ്, യൂസർ ഒന്നും ചെയ്യേണ്ടതില്ല. നെക്സ്റ്റ് ടോപ്പിക് പങ്ക്ച്വേറ്റർ. നമ്മൾ ഒരു ലെറ്റർ എഴുതുമ്പോൾ ലെറ്റർ നല്ല ഫോർമാറ്റിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഇടയ്ക്ക് ഫുൾ സ്റ്റോപ്പ് ഇടും, അല്ലെങ്കിൽ കോമ ഇടും, സെമി കോളൻ ഇടും, ഡബിൾ കോഡ്സ് ഇടും, ഇതൊക്കെ ചെയ്യും. അതെന്തിനാണ്? ഒരു ലെറ്ററിൻ്റെ മീനിങ്ങിന് വേണ്ടിയിട്ടാണ്. അതേപോലെ ഒരു പ്രോഗ്രാം എഴുതുമ്പം നമ്മൾ ചില പങ്ക്ച്വേറ്റേഴ്സ് രീതികൾ യൂസ് ചെയ്യും. കോമയാവാം, സെമി കോളനാവാം, ഡബിൾ കോഡ്സ് ആവാം, സിംഗിൾ കോഡ്സ് ആവാം, പരന്തസിസ് ബ്രാക്കറ്റുകളാവാം, ഡബിൾ ബ്രാക്കറ്റുകളാവാം. ഇതിനൊക്കെ സിൻടാക്റ്റിക്കലി സെമാൻറ്റിക്കലി ഒരു മീനിങ് കമ്പ്യൂട്ടർ എടുക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരു ഡബിൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ പ്രോഗ്രാം എൻഡ് ആവുന്നതിന് മുമ്പ് അത് തീർച്ചയായിട്ടും ക്ലോസ് ആവണം. അല്ലെങ്കിൽ കമ്പൈലർ പറയും ദർ ഇസ് എ ബ്രാക്കറ്റ് മിസ്സിങ് അല്ലെ പരന്തസിസ് മിസ്സിങ് എന്നൊക്കെ പറയും. അപ്പോൾ പങ്ക്ച്വേറ്റർ പ്രോഗ്രാം മീനിങ് ഫുൾ ആക്കുന്ന കാര്യത്തിൽ സിൻടാക്റ്റിക്കലി ആൻഡ് സിമാൻറ്റിക്കലി മീനിങ് ഫുള്ളാണ്. അത് തെറ്റിയാൽ പ്രോഗ്രാം വർക്ക് ചെയ്യില്ല. അപ്പം പങ്ക്ച്വേറ്റേഴ്സ് കൊടുക്കേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടതാണ്. നെക്സ്റ്റ് ടോപ്പിക്ക് ഓപ്പറേറ്റർ. ഓപ്പറേറ്റർ മീൻസ് C++ സെർട്ടൈൻ ഓപ്പറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സിംബൽസ് ആണ് ഓപ്പറേറ്റേഴ്സ്. ഡിഫറെൻ്റ് ടൈപ്പ് ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. ബേസ്ഡ് ഓൺ നമ്പർ ഓഫ് ഓപ്പറാൻഡ്സ്, ഓപ്പറാൻഡിൻ്റെ നമ്പറിൻ്റെ ബേസിൽ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. യൂണറി, ബൈനറി ആൻഡ് ടെർണറി ഓപ്പറേറ്റേഴ്സ്. യൂണറി ഓപ്പറേറ്റർ മീൻസ് ഓപ്പറാൻഡിൻ്റെ കൂടെ ഒരു ഓപ്പറാൻഡ് മാത്രമേ ഉണ്ടാവും.
നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ഓപ്പറാൻഡ് മാത്രമേ ഉണ്ടാവും. ബൈനറി ഓപ്പറേറ്ററിൽ രണ്ട് ഓപ്പറാൻഡ് ഉണ്ടാവും. ഉദാഹരണത്തിന് എ പ്ലസ് ബി പ്ലസ് എന്ന ഓപ്പറേറ്ററിൻ്റെ കൂടെ എ ആൻഡ് ബി രണ്ട് ഓപ്പറാൻഡ് ഉണ്ട്, അതിനെ ബൈനറി ഓപ്പറേറ്റർ എന്ന് പറയും. മൂന്നാമത്തേത് ടെർണറി ഓപ്പറേറ്റർ. മൂന്ന് ഓപ്പറാൻഡുള്ള ഓപ്പറേറ്ററാണ് ടെർണറി. ടെർണറി എന്താണെന്ന് നെക്സ്റ്റ് ഡിസ്കഷനിൽ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ടെർണറി ഓപ്പറേറ്റർ റെപ്രസെൻ്റ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ മാർക്ക് ആൻഡ് കോളൻ വെച്ചിട്ടാണ്. ബേസ്ഡ് ഓൺ നേച്ചർ ഓഫ് ഓപ്പറേഷൻ ഓപ്പറേറ്റേഴ്സ് ക്ലാസിഫൈഡ് ഇൻ ടു ത്രീ: അരിത്തമെറ്റിക്, ലോജിക്കൽ ആൻഡ് റിലേഷണൽ ഓപ്പറേറ്റർ. അതിൻ്റെ നേച്ചർ അനുസരിച്ച്, പെർഫോമൻസ് അനുസരിച്ച് മൂന്ന് തരത്തിൽ ഓപ്പറേറ്ററിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് അരിത്തമെറ്റിക്, ലോജിക്കൽ ആൻഡ് റിലേഷണൽ. അരിത്തമെറ്റിക് ഓപ്പറേറ്റർ നമ്മൾ സാധാരണ മാത്തമെറ്റിക്സിലൊക്കെ ചെയ്യുന്ന അരിത്തമെറ്റിക് ഓപ്പറേഷൻ തന്നെയാണ്. ഏതൊക്കെ അരിത്തമെറ്റിക് ഓപ്പറേഷൻ? അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ. ഈ നാല് ബേസിക് ഓപ്പറേഷൻ നമ്മൾ മാത്സിൽ ചെയ്യാറുണ്ട്. അതേ ഓപ്പറേഷൻ തന്നെ പ്ലസ്, മൈനസ്, സ്റ്റാർ ആൻഡ് സ്ലാഷ് ഈ സിമ്പിൾസ് യൂസ് ചെയ്തിട്ട് സി പ്ലസ് പ്ലസ് ചെയ്യാം. അതാണ് ബേസിക് അരിത്തമെറ്റിക് ഓപ്പറേറ്റർ. സി പ്ലസ് പ്ലസ് കമ്പൈലർ നമുക്ക് അഡീഷണലായിട്ട് ഒരു ഓപ്പറേറ്ററും കൂടെ തരുന്നുണ്ട്, മോഡുലസ് ഓപ്പറേറ്റർ എന്നാ പറയാം. എന്താ മോഡുലസ് ഓപ്പറേറ്റർ? അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് പെർസെൻറ്റേജ് സിമ്പിൾസ് വെച്ചിട്ടാണ്. പെർസെൻറ്റേജ് ഒരു ഡിവിഷനിൽ, അരിത്തമെറ്റിക് ഡിവിഷനിൽ എത്ര റിമൈൻഡർ ഉണ്ട് എന്ന് കാൽക്കുലേറ്റ് ചെയ്യാനാണ് നമ്മൾ മോഡുലസ് ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ടെൻ മോഡുലസ് ടു ഈക്വൽ ടു സീറോ. ടെൻ മോഡുലസ് ടു റിട്ടേൺ ചെയ്യുക സീറോ ആയിട്ടാണ്. അതായത് ടെന്നിനെ രണ്ടിൽ ഡിവൈഡ് ചെയ്ത് നിശേഷം പോവും, അവിടെ റിമൈൻഡർ ശിഷ്ടമൊന്നുമില്ല. മറ്റൊരു കേസ് നോക്കുകയാണെങ്കിൽ ടെൻ മോഡുലസ് ത്രീ. ടെൻ മോഡുലസ് ത്രീയിൽ മൂന്ന് തവണ ടെന്നിൽ മൂന്നിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും, പിന്നെ ഒരു റിമൈൻഡർ കിട്ടും വൺ. അപ്പോൾ ടെൻ മോഡുലസ് ത്രീ റിട്ടേൺ ദ വാല്യൂ വൺ. നമുക്ക് ഒന്നെന്നാണ് ടെൻ മോഡുലസ് ത്രീ റിട്ടേൺ ചെയ്യുക, അതിൻ്റെ റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് ലോജിക്കൽ ഓപ്പറേറ്റർ. മൂന്ന് തരത്തിലുള്ള ലോജിക്കൽ ഓപ്പറേറ്ററാണുള്ളത്: ലോജിക്കൽ ആൻഡ്, ലോജിക്കൽ ഓർ, ലോജിക്കൽ നോട്ട്. ഇത് റിട്ടേൺ ചെയ്യുക ബൂളിയൻ വാല്യൂസാണ്. എന്താ ബൂളിയൻ വാല്യൂസ്? വൺ ഓർ സീറോ. രണ്ട് സ്റ്റേറ്റ്മെൻറ്റിനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് ലോജിക്കൽ ഓപ്പറേറ്റർ. അതിനെ റെപ്രസെൻ്റ് ചെയ്യുക നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്: ആൻഡ്, ഓർ, ആൻഡ് നോട്ട്. ഇറ്റ് വിൽ റിട്ടേൺ വൺ ഓർ സീറോ, ബൂളിയൻ വാല്യൂസ്. നെക്സ്റ്റ് റിലേഷണൽ ഓപ്പറേറ്റർ. റിലേഷണൽ ഓപ്പറേറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത് രണ്ട് വാല്യൂവിനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, രണ്ട് സ്റ്റേറ്റ്മെൻറ്റിനെയൊക്കെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് സി പ്ലസ് പ്ലസിൽ അലൗഡ് ആയിട്ടുള്ള റിലേഷണൽ ഓപ്പറേറ്റർ ലെസ് ദാൻ ഓർ ഈക്വൽ ടു, ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു, ഈക്വൽ ടു ആൻഡ് നോട്ട് ഈക്വൽ ടു. രണ്ട് വാല്യൂ ഈക്വൽ ആണോ നോക്കണം, അല്ലെങ്കിൽ ഫസ്റ്റ് വാല്യൂ സെക്കൻഡ് വാല്യൂ ആയിട്ട് ഗ്രേറ്റർ ആണോ നോക്കണം, അല്ലെങ്കിൽ ലെസ് ആണോ നോക്കണം. ഇങ്ങനത്തെ കമ്പാരിസണിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് റിലേഷണൽ ഓപ്പറേറ്റർ. ഇറ്റ് വിൽ റിട്ടേൺ ഐദർ വൺ ഓർ സീറോ, ഓർ ട്രൂ ഓർ ഫാൾസ്. നെക്സ്റ്റ് ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ട് ഓപ്പറേറ്റർ. സി പ്ലസ് പ്ലസ് കമ്പൈലറിന് യൂസറുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇൻപുട്ടായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് ഇൻപുട്ട് ഓപ്പറേറ്റർ. ഇത് സി ഇൻ എന്ന ഒബ്ജക്റ്റിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഔട്ട്പുട്ട് ഓപ്പറേറ്റർ. പ്രോഗ്രാമിൽ നിന്ന് സ്ക്രീനിലോട്ട് എന്തെങ്കിലും റിസൾട്ട് കൊടുക്കാനുണ്ടെങ്കിൽ സി ഔട്ടിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് ഔട്ട്പുട്ട് ഓപ്പറേറ്റർ. ഇൻപുട്ട് ഓപ്പറേറ്റർ രണ്ട് ഗ്രേറ്റർ ദാൻ സിമ്പിൾ ഒരുമിച്ച് എഴുതുന്നതാണ്. ഔട്ട്പുട്ട് ഓപ്പറേറ്റർ രണ്ട് ലെസ് ദാൻ സിമ്പിൾ ഒരുമിച്ച് എഴുതുന്നതാണ്. ലാസ്റ്റ് ഓപ്പറേറ്റർ ഈസ് അസൈൻമെൻ്റ് ഓപ്പറേറ്റർ. ഒരു വാല്യൂ ഒരു വേരിയബിളിലോട്ട്
അസൈൻ ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ. ഈക്വൽ ടു, ഉദാഹരണത്തിന് എ ഈക്വൽ ടു ടെൻ. ടെൻ എന്ന ഇൻറ്റിജറിനെ, ടെൻ എന്ന കോൺസ്റ്റൻറ്റിനെ നമ്മൾ എ എന്ന വേരിയബിളിലോട്ട് അസൈൻ ചെയ്യും. അപ്പം എ എന്ന വേരിയബിളിൽ ടെൻ എന്ന വാല്യൂ സ്റ്റോർ ആവും. ഇങ്ങനെ ഒരു റൈറ്റ് സൈഡിലുള്ള വാല്യൂവിനെ ലെഫ്റ്റ് സൈഡിലോട്ട് അസൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഓപ്പറേറ്ററാണ് അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ. ഇത്രയാണ് ഓപ്പറേറ്ററിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ക്യാരക്ടർ സെറ്റ് ആൻഡ് ടോക്കൺസ്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സി പ്ലസ് പ്ലസിൻ്റെ പാർട്ടാണ്. കൂടുതൽ എക്സ്പ്ലനേഷനുമായി നെക്സ്റ്റ് ടോപ്പിക്കിൽ കാണാം. ഓക്കെ, ഹാവ് എ ഗ്രേറ്റ് ഡേ.